Welcome back to my channel, Morshi's English. In this video, we are going to learn question tag special cases. ഇതിനു മുമ്പ് question tag ന്റെ part 1 ആയിട്ട് വീഡിയോ അപ്‌ലോഡ് ചെയ്തിട്ടുണ്ട്. അത് സിമ്പിൾ റൂൾസ് മാത്രമായിരുന്നു. എന്നാൽ ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് എല്ലാം കൺഫ്യൂസിംഗ് ആയ കുറച്ച് questions ഡിസ്കസ് ചെയ്യുന്നുണ്ട്. PSC UPSC പോലുള്ള എക്സാംസ് ഒക്കെ എഴുതുന്നത് വളരെ യൂസ്ഫുൾ ആയിരിക്കും. So let's get started. चल क्वेश्चन टैग्स स्पेशल केस आदमी नोक स्टेटमेंट पॉजिटिव आगे फस्ट रूल പിന്നെ നോക്കേണ്ടത് സെന്റൻസിൽ ഓക്സിലറി വെർബ് ഉണ്ടോ എന്ന് നോക്കുക. ഇവിടെ ഫസ്റ്റ് വൺ ഐ ആം റൈറ്റ്, ആ സെന്റൻസ് പോസിറ്റീവ് ആണ്. സെക്കൻഡ് വൺ ഐ ആം നോട്ട് ബിസി, ആ സെന്റൻസ് നെഗറ്റീവ് ആണ്. അപ്പൊ നമ്മൾ പഠിച്ചിട്ടുള്ള പോസിറ്റീവ് സ്റ്റേറ്റ്മെന്റ് ആണെങ്കിൽ ടാഗ് നെഗറ്റീവ് ആവും, നെഗറ്റീവ് സ്റ്റേറ്റ്മെന്റ് ആണെങ്കിൽ ടാഗ് പോസിറ്റീവ് ആവും. അപ്പൊ നമുക്കറിയാം ഇത് പോസിറ്റീവ് ആണ് സെന്റൻസ്, അപ്പൊ ടാഗ് നെഗറ്റീവ് ആയിരിക്കും. ഓക്സിലറി വെർബ് ആം ഉണ്ട്, ഐ എന്നുള്ള പ്രോനൗൺ ഉണ്ട്. അപ്പൊ നമ്മൾ പഠിച്ച റൂൾ അനുസരിച്ച് ഓക്സിലറി വെർബ് എഴുതുന്നു ആം, ദെൻ നോട്ട്, am it, I. ഇങ്ങനെയാണ് നമുക്ക് ആൻസർ കിട്ടുന്നത്. എന്നാൽ ഈ ആൻസർ തെറ്റാണ്. അതായത് am it എന്നൊരു കൺട്രാക്ഷൻ ഇല്ല. അതിനുപകരം നമ്മൾ യൂസ് ചെയ്യേണ്ടത് are it എന്നാണ്. am it എന്ന് എഴുതുന്നത് റോങ് ആണ്, are it. അതുകൊണ്ടാണ് സ്പെഷ്യൽ കേസ് ആണെന്ന് പറഞ്ഞാൽ ഡോക്സിലറി ആം ആണ്, അത് കണ്ട് am it എന്ന് എഴുതുന്നത് ആൻസർ are it. are it ആണ് കറക്റ്റ്. am it എന്ന് വന്നു കഴിഞ്ഞാൽ ആൻസർ എപ്പോഴും are it ആയിരിക്കും. സോ ദ ആൻസർ are it I. Next question, I am not busy. ഇവിടെ question negative ആണ്. അപ്പോൾ നമുക്കറിയാം tag positive ആയിരിക്കും. ഇവിടെ എന്താ നമുക്ക് easy ആയിട്ട് answer എഴുതാം. Am I. This is the answer. Now look at these examples. ഇവിടെ നമ്മൾ നോക്കുന്നത് has, have, had ഈ verbs കളാണ്. Have ന്റെ മൂന്ന് forms ആണ് has, have, had. ഒരു സെന്റൻസിൽ ഈ ഹാസ് ഹാവ് ഹാഡ് മെയിൻ വേർബ് ആയിട്ടും വരാം, ഓക്സിലറി വേർബ് ആയിട്ടും വരാം. അപ്പോൾ ഓക്സിലറി വേർബ് ആണെങ്കിൽ നമുക്ക് ഡയറക്റ്റ് ടാഗ് ഫോം ചെയ്യാം, എന്നാലും മെയിൻ വേർബ് ആയിട്ട് വരുന്നെങ്കിൽ നമ്മൾ അതിനെ സ്പ്ലിറ്റ് ചെയ്യണം. ഇവിടെ സ്പ്ലിറ്റ് ചെയ്യുമ്പോൾ ഹാസിന്റെ ഫോം എന്ന് പറയുന്നത് ഡസും, ഹാഡിന്റെ ഫോം ഡൂവും, ഹാഡിന്റെ ഫോം ഡിഡുമാണ്. ഹാസ്, ഡസ്, ഹാവ്, ഡൂ, ഹാഡ്, ഡിഡ്. സെന്റൻസിൽ മെയിൻ വേർബ് ആയിട്ട് വരികയാണെങ്കിൽ ഇങ്ങനെ നമ്മൾ സ്പ്ലിറ്റ് ചെയ്ത് എഴുതുക. ഈ എക്സാംസ് ചെയ്യുമ്പോൾ കുറച്ചുകൂടെ ക്ലിയർ ആവും. ഫസ്റ്റ് വൺ, ഹി ഹാസ് കംപ്ലീറ്റഡ് ദ വർക്ക്. ഹാസ് കംപ്ലീറ്റഡ്, ഇവിടെ ഒരു വി3 ഫോം ഉണ്ട്, ഒരു ഹാസ് ഉണ്ട്. ഇത് ഓക്സിലറി വേർബ് ആണ്, ഇവിടെ മെയിൻ വേർബ് കംപ്ലീറ്റഡ് ആണ്. ഈ സെന്റൻസിലെ ഹാസ് വന്നിരിക്കുന്ന ഓക്സിലറി വേർബ് ആയിട്ടാണ്, അതുകൊണ്ട് നമുക്ക് ടാഗ് പെട്ടെന്ന് തന്നെ ഫോം ചെയ്യാം, കാരണം ഓക്സിലറി വേർബ് ഡയറക്റ്റ് ഇവിടെ ഉണ്ട്. പിന്നെ പ്രോനൗൺ ഉണ്ട് ഹി. പിന്നെ സെന്റൻസ് പോസിറ്റീവ് ആയതുകൊണ്ട് ടാഗ് നെഗറ്റീവ് ആണ്. സോ ദ ആൻസർ ഹാസ്ന്റ് ഹി. എന്നിട്ട് സെക്കൻഡ് സെന്റൻസിൽ ഹി ഹാസ് എ ന്യൂ കാർ. ഇവിടെ ഹാസ് എന്നുള്ള മെയിൻ വേർബ് ആണ്, ഓക്സിലറി വേർബ് അല്ല, മെയിൻ വേർബ് ആണ്. കാരണം വേറെ വേർബ്സുകളൊന്നും അവിടെ ഇല്ല. അപ്പൊ നമ്മൾ ഇതിനെ സ്പ്ലിറ്റ് ചെയ്യണം. ഹാസ് എന്നുള്ള വേർബിനെ സ്പ്ലിറ്റ് ചെയ്ത് വേണം നമ്മൾ ആൻസർ എഴുതാൻ. അല്ലാതെ ഇവിടെ ഹാസിന്റെ ഹി എന്ന് എഴുതിയാൽ ആൻസർ തെറ്റാണ്. നമ്മളിവിടെ ഹാസ് കണ്ടത് ഓക്സിലറി ആണെന്ന് കരുതി ഹാസിന്റെ ഹി എന്നൊക്കെ ആൻസർ എഴുതും, എന്നാൽ ആൻസർ റോങ് ആണ്. കറക്റ്റ് ആൻസർ ഹാസിനെ സ്പ്ലിറ്റ് ചെയ്താൽ കിട്ടുന്നത് നേരത്തെ പറഞ്ഞു ഡസ് ആണ്. സോ ദ ആൻസർ ഡസ് ഇറ്റ് ഹി. നെക്സ്റ്റ്, ഐ ഹാവ് എ ലാപ്ടോപ്പ്. ഇവിടെയും ഹാവ് മെയിൻ വേർബ് ആണ്, ഓക്സിലറി അല്ല, മെയിൻ വേർബ് ആണ് ഹാവ്. ഇവിടെയും നമ്മൾ സ്പ്ലിറ്റ് ചെയ്യുക. അതായത് ഹാവിന്റെ ഫോം നേരത്തെ പറഞ്ഞു ഡൂ ആണ്. സോ ദ ആൻസർ ഡോണ്ട് ഐ. ഡൂ എഴുതുന്നു, നോട്ടിന്റെ കൺട്രാക്ഷൻ കൊടുക്കുന്നു, പ്രോനൗൺ ഐ. ലാസ്റ്റ് വൺ, യു ഹാഡ് ലഞ്ച് വിത്ത് യുവർ ഫാമിലി. ഇവിടെയും ഹാഡ് മെയിൻ വേർബ് ആണ്, ഓക്സിലറി വേർബ് അല്ല. അപ്പൊ നമ്മൾ ഈ ഹാഡിനെ സ്പ്ലിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഹാഡിന്റെ ഫോം ആയിട്ട് വരുന്നത് did ആണ്. സോ ദ ആൻസർ didn't you. ഇങ്ങനെ വരുന്ന ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കുക. ഓക്സിലറി വേർബ് ആണോ മെയിൻ വേർബ് ആണോ ഐഡന്റിഫൈ ചെയ്യുക. വളരെ ഈസി ആയിട്ട് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാം, കാരണം ഇവിടെ ഓക്സിലറി വേർബ് ആണെങ്കിൽ തൊട്ടടുത്ത ഒരു മെയിൻ വേർബ് ഉണ്ടാകും. എന്നാൽ ഈ സെന്റൻസിൽ ഒന്നും അങ്ങനെ മെയിൻ വേർബ് തൊട്ടടുത്തില്ല. ഹാസ് എന്നുള്ളതാണ് ഇവിടെ മെയിൻ വേർബ്, ഇവിടെ ഹാവ് എന്നുള്ളതാണ് മെയിൻ വേർബ്, ഇവിടെ ഹാഡ് എന്നുള്ളതാണ് മെയിൻ വേർബ്. അതുകൊണ്ടാണ് നമ്മൾ ഇതിനെ സ്പ്ലിറ്റ് ചെയ്ത് എഴുതിയത്. അങ്ങനെ ഹാസ് ഹാവ് കണ്ടു കഴിഞ്ഞാൽ ജസ്റ്റ് അങ്ങനെ നോക്കിയിട്ട് വേണം ആൻസർ ചെയ്യാനായിട്ട്. ഓക്കെ, ഇവിടെ സ്റ്റേറ്റ്മെന്റ്സ് എല്ലാം പോസിറ്റീവ് ആയിരുന്നു, അതുകൊണ്ടാണ് ടാഗ് നെഗറ്റീവ്. ഹാസ് ഇൻ ഹി, ഡസ് ഇൻ ഹി, ഡോൺ ഐ,
Didn't you? Next, look at these sentences. First, let's go home. Let's and this is let us. Let us say to the ending in sentence will contain a person that the podium shall we item. Shall we? The letters ever condemn a person that shall we? Second sentence, let Manu go. This sentence start with let but not followed by us. Let Manu go. In any sentence on the poor answer, will you? Ni will you tag over the first sentence on the page? Look at the first two sentences. First one, open the door, then hold this. This is the sentence no subject. This is an imperative sentence in the group. Sentence of four kinds under the imperatives in the sentence. Imperative sentence is subject appoint you I give. Direct subject for Karla, open the door, close the door, get out. In any kind of imperative sentence, love subject understood down you and not like a subject. Don't imperative sentence in a person that reported will you I give. The question of polite answering rather would you use here. Would answer open the door, answer will you. Hold this, answer will you. Next question, you won't be late. You have auxiliary under won't be. You will not under short form on a won't. Will not, short form won't. So, you have won't, will not in a contraction on a. That's what we have auxiliary verb will not, will on. So, the answer will you. Statement is negative on a. So, the tag will be positive. The answer will you. Last one, this will work. The auxiliary under will. This is the subject under it and the pronoun use here. It. This will work. Positive on a. Number negative tag would come. Now already got you will in the negative won't. So the answer won't it. Next, there is a book on the table. There is nothing wrong. There are two birds in the cage. There is a book. Out of there is an apostrophe as an. There is an contraction. Now, we auxiliary. Is an auxiliary. Then, there. If there is, we have a subject. If it is wrong, correct. Is there. So, the answer isn't there. Next one, there is nothing wrong. This sentence is nothing in the word, so the sentence is negative. This sentence is negative, so the question tag will be positive. Negative words in the list, in the last video, we will see it in the next video. Okay, today nothing negative, we will have a positive tag, so the answer is there. Last one, there are two birds in the cage. Today, R is the auxiliary, there is. Positive statement anna, aren't there. Next, look at these sentences. Palarkum exams and thattan chance ulla, naan kurach confusing aayittulla tag questions aanu ezhuthirikkunnathu. Eppozhum okke everybody, nobody ingenokke vannu kayna subject eppozhum they aayirikkum. Nammal normal sentences everybody, nobody angenokke vannu kaynal singular aanu use cheyyunnathu. For example, everybody was. Ee was ennulla singular aanu. Nobody knows. Knows is singular. Question tag is the subject you say the they are. If they subject title is plural. That is nobody, no one, somebody, someone, everybody, everyone. This is the subject they are. None of us, some of us. This is the subject we are. None of you, some of you. This is the subject you are. This is confusing subject pronouns. So let's solve these questions. Everybody was present. Everybody is singular. That's why was. When you tag form, the subject is they. Plural. That's why was change. Where are. The answer weren't they. Statement is positive. So the tag is negative. Weren't they. Next question. Nobody knows. This statement is nobody and subject. That's why we use they and the subject. Nobody is negative.
അതുകൊണ്ട് ടാഗ് എപ്പോഴും പോസിറ്റീവ് ആയിരിക്കും. ഇനി അടുത്ത് നമ്മൾ നോക്കേണ്ട ഓക്സിലറി വേർബ് ആണ്. ഇവിടെ ഓക്സിലറി വേർബ് ഒന്നുമില്ല, നോസ് എന്നുള്ള മെയിൻ വേർബ് ആണ്. ഈ മെയിൻ വേർബിനെ സ്പ്ലിറ്റ് ചെയ്ത് വേണം നമ്മൾ ഓക്സിലറി വേർബ് കണ്ടെത്താൻ. വേർബ് സ്പ്ലിറ്റിംഗ് ചെയ്യാൻ അറിയില്ല എന്നുണ്ടെങ്കിൽ ഇതിനു മുമ്പ് ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് വേർബ് സ്പ്ലിറ്റിംഗിന്റെ, അതൊന്ന് കണ്ടു നോക്കുക. ഇവിടെ ഈ നോസിനെ സ്പ്ലിറ്റ് ചെയ്താൽ നമുക്ക് കിട്ടുന്ന ഡസ് ആണ്. അത് നോസിനെ സ്പ്ലിറ്റ് ചെയ്താൽ കിട്ടുന്ന ഓക്സിലറി ഡസ് ആണ്. എന്നാൽ ഇവിടെ ഈ ഡസും ദേയും ഒരിക്കലും മാച്ച് ആവില്ല, കാരണം ദേ പ്ലൂറൽ ആണ്. സോ വി ക്യാൻ റൈറ്റ് ഡു. ഡു എഴുതിക്കൊണ്ട് നമുക്ക് ടാഗ് ഫോം ചെയ്യാം. ആൻസർ ഡു ദേ. നെക്സ്റ്റ് വൺ, നത്തിങ് എവർ ഹാപ്പൻസ്. ഇവിടെ സബ്ജക്ട് നത്തിങ് ആണ്. ഈ നത്തിങ് വന്നു കഴിഞ്ഞാൽ എപ്പോഴും ഇറ്റ് എന്നുള്ള പ്രോനൗൺ യൂസ് ചെയ്യുക. ഇറ്റ് എന്നുള്ള സബ്ജക്ട് വേണം നമ്മുടെ ടാഗിൽ കൊടുക്കാൻ. നത്തിങ് എന്നുള്ള വേർഡ് നെഗറ്റീവ് ആണ്. ഇനി നോക്കേണ്ട ഓക്സിലറി ആണ്. ഇവിടെയും ഓക്സിലറി ഇല്ല, ഹാപ്പൻസ് എന്നുള്ള മെയിൻ വേർബ് ആണ്. ഇനി ഹാപ്പൻസിനെ സ്പ്ലിറ്റ് ചെയ്യുക, നമുക്ക് കിട്ടുന്ന ഡസ് ആണ്. ഇവിടെ ആൻസർ കിട്ടിക്കഴിഞ്ഞു. ഡസ് ഇറ്റ്. നെക്സ്റ്റ് വൺ, നത്തിങ് ബട്ട് ഹാപ്പൻഡ്. ഇവിടെ നത്തിങ് ആണ്, പ്രോനൗൺ ഇറ്റ് യൂസ് ചെയ്യാം. നത്തിങ് നെഗറ്റീവ് ആണ്. ഇനി നോക്കേണ്ട ഓക്സിലറി ആണ്. ഇവിടെ ഹാപ്പൻഡ് എന്നുള്ള മെയിൻ വേർബിനെ സ്പ്ലിറ്റ് ചെയ്താൽ നമുക്ക് കിട്ടുന്ന ഓക്സിലറി ഡിഡ് ആണ്. ഡിഡ് എന്നുള്ള ഓക്സിലറി കിട്ടി. ഇനി നമുക്ക് ആൻസർ എഴുതാം, ഡിഡ് ഇറ്റ്. വൺ കനോട്ട് ഫൈൻഡ് എ സൊല്യൂഷൻ. ഇവിടെ സബ്ജക്ട് വൺ ആണ്. ഈ വൺ വന്നു കഴിഞ്ഞാൽ ആൻസറിലും വൺ തന്നെ എഴുതുക. വണ്ണിന് ചേഞ്ചസ് ഒന്നുമില്ല, വൺ തന്നെയായിരിക്കും സബ്ജക്ട്. പിന്നെ നോക്കേണ്ട ഓക്സിലറി കനോട്ട് ആണ്. ക്യാൻ്റെ നെഗറ്റീവ് ആണ് കനോട്ട്. ക്യാൻ എന്നുള്ള ഓക്സിലറി ഇവിടെ ഉണ്ട്. നമുക്ക് ആൻസർ എഴുതാം, ക്യാൻ വൺ. നൗ ലെറ്റ്സ് ഓൺ വൺ മോർ ക്വസ്റ്റ്യൻ. സംബഡി ഹാസ് കം ഓർ സംവൺ ഹാസ് കം. ഇവിടെ സബ്ജക്ട് സംവൺ ആണ്. ഈ സംവൺ വന്നാൽ എവ്രിബഡി എവ്രി വൺ ഒക്കെ വരുന്ന പോലെയാണ്. ദേ എന്നുള്ളതാണ് യൂസ് ചെയ്യേണ്ടത്. ഇനി നോക്കേണ്ടത് ഓക്സിലറി വേർബ്. ഇവിടെ ഡയറക്റ്റ് ഓക്സിലറി വേർബ് ഉണ്ട് ഹാസ്. എന്നാൽ ഹാസ് നമുക്ക് എഴുതാൻ പറ്റില്ല, ദേ വന്നിരിക്കുന്നതുകൊണ്ട് നമ്മൾ എഴുതേണ്ടത് ഹാവ് ആണ്. ഇവിടെ നെഗറ്റീവ് വേർഡ്സ് ഒന്നുമില്ല, സ്റ്റേറ്റ്മെന്റ് പോസിറ്റീവ് ആണ്. സോ ദ ആൻസർ ഹാവിൻറ്റ് ദേ. നെക്സ്റ്റ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഫ്യൂ ലിറ്റിൽ. ഈ രണ്ട് വേർഡ്സുകളാണ്, അതായത് ഫ്യൂ അതിനോട് വരുന്നതാണ് എ ഫ്യൂ, ലിറ്റിൽ എ ലിറ്റിൽ. ഫ്യൂ എപ്പോഴും കൗണ്ടബിൾ നൗൺസിന്റെ കൂടെയും ലിറ്റിൽ എപ്പോഴും അൺകൗണ്ടബിൾ നൗൺസിന്റെ കൂടെയാണ് യൂസ് ചെയ്യുന്നത്. ഫ്യൂ എന്നുള്ള വേർഡ് നെഗറ്റീവ് സെൻസിലാണ് യൂസ് ചെയ്യുന്നത്, എന്നാൽ എ ഫ്യൂ എന്നുള്ളത് പോസിറ്റീവ് ആണ്. അതുപോലെ തന്നെയാണ് ലിറ്റിൽ നെഗറ്റീവ്, എ ലിറ്റിൽ പോസിറ്റീവ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, എ ഫ്യൂ പീപ്പിൾ കെയിം. എ ഫ്യൂ എന്നുള്ളത് പോസിറ്റീവ് ആണ്, അതുകൊണ്ട് തന്നെ ടാഗ് നെഗറ്റീവ് ആയിരിക്കും. ഇനി നോക്കേണ്ടത് പീപ്പിൾ. പീപ്പിൾ എന്നുള്ളതാണ് ഇവിടെ സബ്ജക്ട്. അപ്പൊ നമുക്ക് സബ്ജക്ട് ദേ ആക്കാം, ദേ ആണ് സബ്ജക്ട്. ദെൻ ഓക്സിലറി വേർബ് ഇല്ല, ഇവിടെ കെയിം എന്നുള്ള മെയിൻ വേർബ് ആണ് വന്നിരിക്കുന്നത്. ഇതിനെ സ്പ്ലിറ്റ് ചെയ്യുക, കിട്ടുന്നത് കെയിം ആയതുകൊണ്ട് ഡിഡ് ആണ്. എഫ് യു എന്നുള്ള പോസിറ്റീവ് ആണ്, സോ ദ ടാഗ് വിൽ ബി നെഗറ്റീവ്. സോ ദ ആൻസർ ഡിഡിന്റ് ദേ. നെക്സ്റ്റ് സെയിം സെന്റൻസ് തന്നെ ഫ്യൂ ആയപ്പോൾ, ഫ്യൂ പീപ്പിൾ കെയിം ടു ദ പാർട്ടി. ഈ ഫ്യൂ എന്നുള്ളത് നെഗറ്റീവ് ആണ്. നെഗറ്റീവ് ആകുമ്പോൾ നമുക്കറിയാം ടാഗ് പോസിറ്റീവ് ആകണം. ഇവിടെയും പീപ്പിൾ ദേ ആകുന്നു. ദെൻ കെയിം, കെയിം ഡിഡ്. കെയിമിനെ സ്പ്ലിറ്റ് ചെയ്യുമ്പോൾ കിട്ടുന്നത് ഡിഡ് എന്നുള്ള ഓക്സിലറി ആണ്. ആൻസർ ഡിഡ് ദേ. ഫ്യൂ നെഗറ്റീവ് ആണ്, അവിടെ നോട്ട് ചേർക്കേണ്ട. ആൻസർ ഡിഡ് ദേ. നെക്സ്റ്റ് വൺ, ഹീ നീഡ്സ് ലിറ്റിൽ മണി. ഇവിടെ സബ്ജക്ട് ഉണ്ട് ഹീ. നീഡ്സ് എന്നുള്ള മെയിൻ വേർബ് ഉണ്ട്, അതിനെ സ്പ്ലിറ്റ് ചെയ്യണം. അപ്പൊ നമുക്ക് കിട്ടുന്ന ഡസ് ആണ് നീഡ്സ്. സോ ഡസ് സ്പ്ലിറ്റ് ചെയ്യുമ്പോൾ ഡസ് ആണ്. ഇനി നമ്മൾ നോക്കേണ്ട സെന്റൻസ് നെഗറ്റീവ് ആണ്, കാരണം ലിറ്റിൽ, ലിറ്റിൽ വന്ന സെന്റൻസ് നെഗറ്റീവ് ആണ്. ആൻസർ ഡസ് ഹീ. ഇതേ സെന്റൻസ് തന്നെ ഹീ നീഡ്സ് എ ലിറ്റിൽ മണി. എ ലിറ്റിൽ ഇവിടെ ലിറ്റിൽ ആണ് നെഗറ്റീവ് ആണ്, എ ലിറ്റിൽ പോസിറ്റീവ്. ഇപ്പോഴും ടാഗ് നെഗറ്റീവ് ആയിരിക്കും. ഹീ സബ്ജക്ട് ഉണ്ട്, നീഡ്സ് സ്പ്ലിറ്റ് ചെയ്താൽ ഡസ് കിട്ടുന്നു. ആൻസർ ഡസ്ന്റ് ഹീ, കാരണം ഇവിടെ ലിറ്റ് എ ലിറ്റിൽ പോസിറ്റീവ് ആണ്. ലാസ്റ്റ് വൺ, ദ ലിറ്റിൽ മിൽക്ക് ലെഫ്റ്റ് ഇൻ ദ കപ്പ്. ദ ലിറ്റിൽ ഇതും പോസിറ്റീവ് ആണ്, പോസിറ്റീവ് ആയതിനാൽ ടാഗ് നെഗറ്റീവ് ആയിരിക്കും. പിന്നെ സബ്ജക്ട് ഇവിടെ മിൽക്ക് ആണ്. മിൽക്ക് ആയതുകൊണ്ട് നമ്മൾ തന്നെ ഇറ്റ് എന്നുള്ള പ്രോനൗൺ കൊടുക്കുക. ദെൻ ലെഫ്റ്റ്, ലെഫ്റ്റ് എന്നുള്ള മെയിൻ വേർബ് ആണ്, ഇവിടെ ഓക്സിലറീസ് ഇല്ല. ഇതിനെ സ്പ്ലിറ്റ് ചെയ്യുക, ലെഫ്റ്റിനെ സ്പ്ലിറ്റ് ചെയ്യുക. അത് പാസ്റ്റ് ഫോം ആണ് അല്ലെങ്കിൽ ഡിഡ് ഫോം ആണ്. സോ ദ ആൻസർ ഡിഡിന്റ് ഇറ്റ്.
ഐ തിങ്ക് യു ഹാവ് അണ്ടർസ്റ്റുഡ് ദ ടോപ്പിക്. ഇത്രയും കാര്യങ്ങൾ കൃത്യമായി പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും ക്വസ്റ്റ്യൻ ടാഗ് എന്നുള്ള ഒരു പോർഷനിൽ യാതൊരു ഡൗട്ടും ഉണ്ടാകില്ല. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. താങ്ക് യു.